മച്ചന്മാരെ, കർണാടക സ്നേഹത്തിനെ അടിച്ചിടാനായി കർണാടകയിലേക്ക് പോകും വഴി നമ്മൾ പാലക്കാടുള്ള നമ്മുടെ ശരവണേന്റെ കടയിൽ ഇറങ്ങിയിരിക്കുകയാണ്. ആംഗ്ലേസ് ഫോർട്ട് എന്നാണ് പാലക്കാടുള്ള നമ്മുടെ ശരവണേന്റെ ടാക്കിൾ ഷോപ്പിന്റെ പേര്. നമ്മുടെ ശരവണേട്ടൻ വെറൊരു ടാക്കിൾ ഷോപ്പ് ഉടമ മാത്രമല്ല, നല്ലൊരു ചൂണ്ടക്കാരനും കൂടിയാണ്. മാൽവാനിൽ വന്ന് ചെമ്പല്ലിയെ അടിച്ചു കയറ്റിയപ്പോ തന്നെ അതെല്ലാവർക്കും മനസ്സിലായ കാര്യമാണ്. കർണാടകയിലേക്ക് സ്നേഹത്തിനെ അടിക്കാൻ കൊണ്ടുപോകാനായിട്ട് റെറ്റിനർ റോഡും അതുപോലെ തന്നെ കുറച്ച് ഫ്രോകളും ഇവിടെ നമ്മൾ എടുക്കുന്നുണ്ട്. ബ്രാൻഡഡ് റോഡുകളുടെയും റീലുകളുടെയും നല്ലൊരു കളക്ഷൻ തന്നെയുണ്ട് ഇവിടെ. സ്നേഹത്തിനെ അടിക്കാനായിട്ട് നല്ല പവർ പിടിക്കുന്ന എന്നാൽ കുറച്ച് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള റോഡാണ് നമുക്ക് ആവശ്യം. ദുരിതര എറിയാനുള്ളതാണ്, വെയിറ്റ് കൂടിയ റോഡാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ കുറച്ചെറിയുമ്പോ തന്നെ കൈക്ക് നല്ല വേദന എടുക്കും. റോഡ് അങ്ങനെ റെറ്റിൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞു. പുതിയ റീലിന്റെ ആവശ്യം എന്തായാലും ഇല്ല, ഇവിടുന്ന് തന്നെ എടുത്ത റീല് റെറ്റിന്റെ കയ്യിലുണ്ട്. കടലിനെ വിറപ്പിക്കുന്ന കൊമ്പന്മാരെ കൊടുക്കാൻ ഉപയോഗിക്കുന്ന റീല് മുതൽ ചെറിയ കുറവ് വരെ പിടിക്കാൻ ഉപയോഗിക്കുന്ന അൾട്രാലൈറ്റ് റീല് വരെ നമ്മുടെ ശരവണേന്റെ കളക്ഷനിലുണ്ട്. ഇനി നമ്മുടെ ചൂണ്ടക്കാർക്ക് വേണ്ടത് ഫ്രോഗുകളാണ്. ഓരോ ഡിസൈനിലും കളറുകളിലും വലുപ്പത്തിലും ഉള്ള വെറൈറ്റി വെറൈറ്റി ഫ്രോഗുകളാണ് ഓരോ ദിവസവും നമ്മുടെ മാർക്കറ്റിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇറങ്ങുന്ന എല്ലാം ഒന്നിനൊന്നും മെച്ചവുമാണ്. അങ്ങനെ ശരവണേന്റെ കടയിൽ നിന്നും ടാക്കിൾസ് എല്ലാം എടുത്ത് ശരവണേനെയും കൂട്ടി അംഗത്തിനായി നമ്മുടെ ചൂണ്ടപ്പുലികൾ കർണാടകയിലേക്ക് കുതിക്കുകയാണ്. രാത്രി കിലോമീറ്ററുകൾ ട്രാവൽ ചെയ്ത് രാവിലെ വെട്ടം വീണ സമയത്ത് തന്നെ കർണാടകയിലെ സ്പോട്ടിലെത്തിയിരിക്കുകയാണ് നമ്മളങ്ങനെ. കർണാടക സ്നേഹത്തിന് വേണ്ടിയിട്ട് രോഹു, കട്ട്ല, കൂരിവാള, ഗ്രാസ് കാർപ്പ് എന്നുവേണ്ട സകല മീനുകളും കിടന്ന് കളിക്കുന്ന വലിയൊരു തടാകത്തിലാണ് ആദ്യം തന്നെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഈ കർണാടക സ്നേഹിട്ട് നമ്മുടെ നാട്ടിലെ ചെറുമീൻ പോലെയല്ല, നമ്മുടെ നാട്ടിലെ ചെറുമീനേക്കാളും നല്ല വലുപ്പം ഉണ്ടാവും. അതുപോലെ തന്നെ അവരുടെ കണ്ണുകള് ചോര ചോപ്പൻ കളറും ആയിരിക്കും. തടാകത്തിന്റെ സെന്റർ ഭാഗത്തായിട്ട് 10-12 കിലോ വലുപ്പം വരുന്ന പടുകൂറ്റൻ രോഹുകൾ ശരിക്കും കിടന്ന് മറയുന്നുണ്ട്. ഇങ്ങനെ ഒരു സംഭവം ഇവിടെ കാണാൻ പറ്റുമെന്നുള്ള കാര്യം ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. അങ്ങനെ അറിവുണ്ടായിരുന്നെങ്കിൽ നേരത്തെ തന്നെ ഞങ്ങൾ പ്രിപ്പയർ ആയിട്ട് വന്നേനെ. ഈ തടാകത്തിന് ഡയറക്റ്റ് ഡാമുമായിട്ടാണ് കണക്ഷൻ. അവിടെ നിന്നാണ് ഈ മീനുകളെല്ലാം കൂട്ടത്തോടെ ഇങ്ങോട്ട് കയറുന്നത്. അങ്ങനെ തടാകത്തിന്റെ സൈഡ് പറ്റി നമ്മുടെ ചൂണ്ടക്കാർ നടന്നു പോകുന്ന സമയത്താണ് പടക്കനൊരു കർണാടക സ്നേഹിട്ട് ഏറെടുത്ത് പോകുന്നത് കണ്ടത്. എങ്ങനെ പോയാലും 6-7 കിലോയിൽ കുറയാത്ത മുതലാണ്. പിന്നെ നിശാന്ത് ഏട്ടനും സുമേഷ് ഏട്ടനും ഒന്നും നോക്കിയില്ല, നേരെ കാട്ടിൽ കയറി ഏറാണ് അവനെ പിടിക്കാനായിട്ട്. നല്ല വലുപ്പമുള്ള മീനുകൾ അല്പം റിസ്ക് ഉള്ള സ്പോട്ടിലേക്ക് കയറി നിൽക്കത്തുള്ളൂ. അവന്മാർക്കറിയാം അവിടെ കയറി അവന്മാരെ ആരും പിടിക്കില്ല എന്ന്. പക്ഷേ നമ്മുടെ ചൂണ്ടക്കാർ അവന്റെ പുറകെ തന്നെയുണ്ട്. മച്ചന്മാരെ, അതിനിടയില് നമ്മുടെ റെറ്റിൻ പണി പറ്റിച്ചു. തകർപ്പനൊരു നാടൻപരാലിനെ അടിച്ച് കയറ്റിയിരിക്കുകയാണ് റെറ്റിൻ. എന്താ ഈ കർണാടകത്തിലെ നാടൻപരാലിന്റെ ഒരു അഴക്. നാട്ടിലേക്ക് അത്രയും ദൂരം ഈ സുന്ദരക്കുട്ടനെ ജീവനോടെ കൊണ്ടുപോകാനായിട്ട് ഒരു മാർഗവുമില്ല. എങ്ങനെയെങ്കിലും കൊണ്ടുപോകാൻ പറ്റിയിരുന്നെങ്കിൽ ഉറപ്പായിട്ടും വീട്ടിലെ അക്യൂറത്തിൽ ഇട്ടേനെ. മച്ചന്മാരെ, ഇവിടുന്ന് ഞങ്ങൾ നേരെ പോയത് കടലിലേക്കാണ്. അവിടെ വെച്ച് നമ്മുടെ മനുഷ്യന്റെ ചൂണ്ടയില് പാറ്റണ്ടാങ്ക് പോലിരിക്കുന്ന ഒരു കൊലകൊല്ലി ഒറ്റിയാൻ കയറി പിടിച്ചു. മനുഷ്യന്റെ ചൂണ്ടയിലടിച്ച് ഒരു മല പൊങ്ങി വരും പോലെയാണ് വെള്ളത്തിന്റെ മുകളിലേക്ക് അവൻ പൊങ്ങി വന്നത്. ആ കൊലകൊല്ലി ഒറ്റിയാനെ പിടിക്കുന്ന വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോ അടുത്ത ദിവസം മറ്റൊരു തീ പാറും വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.